ഹലോ മച്ചന്മാരെ, അപ്പം നമുക്ക് നേരെ ആരാണ് അലോക് ഗിവേയുടെ വിന്നർ എന്ന് നോക്കാം. ഹലോ മച്ചാവരെ, എല്ലാ കൂട്ടുകാർക്കും ക്രിസ് ഗെയിമിംഗ് എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഗിവേ വിന്നറെ സെലക്ട് ചെയ്യുക എന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഗിവേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ ഒരു വിന്നറെ 15-ാം തീയതി സെലക്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഗിവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ അലോക് ഗിവേയുടെ വീഡിയോയുടെ ഡേറ്റും എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡേറ്റും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം ഇങ്ങനെ കാണുക. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഡിക്കാജ് ഫ്രീ ഫയർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ മച്ചാമാരെ, ബാക്ക് ടു ദി വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറയാനുള്ള കാരണം, ഈ ഒരു ചാനലിലൂടെ ഒരുപാട് ഗെയിം കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഗെയിമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഊർജ്ജമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഗെയിം കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അതുപോലെ തന്നെ അടിയും കൂടെ കയറി ഗെയിം, അതുപോലെ തന്നെ അലോക് ഗെയിം, അതുപോലെ തന്നെ നിരവധി ഗിവേ കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരുപാട് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, പല കൂട്ടുകാരും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഫ്രണ്ടാക്കും, അതുപോലെ തന്നെ അലോക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പല കൂട്ടുകാരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി ചോദിച്ചാൽ മതി. എന്നെക്കൊണ്ടൊക്കെ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഗിവേ കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, പക്ഷെ നമ്മുടെ കയ്യിലുള്ള പറ്റുന്ന പൈസ കൊണ്ട്, കിട്ടുന്ന പൈസനെ കൊണ്ട് പരമാവധി ഗിവേ ഒക്കെ സെറ്റാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഞാൻ തുടർന്നും ഇടുന്നതായിരിക്കും. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്കറിയാം ഈ ഒരു അലോക് എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിട്ട് മാറിയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ പുതിയ കൊളാബറേഷനോടുകൂടി CR7 കൂടി വരികയായിരുന്നു. അപ്പോൾ അതോടുകൂടി വീണ്ടും നമ്മുടെ ഫ്രീ ഫയർ ഫാൻസ് കൂടുകയല്ലാണ്ട് കുറയില്ല എന്നുറപ്പാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അലോകനിങ് വെച്ചിട്ട് പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക് ഓരോർക്കും ഉണ്ടാവുക. അപ്പോൾ അലോകനിങ്ങിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ ആരാണ് നമ്മുടെ ഈ ഒരു ഗിവ് അല്ലെ വിന്നർ എന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു വിജയ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 2000-ത്തോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട് ഈ ഒരു വീഡിയോക്ക്. അപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള സൈറ്റ് എന്ന് പറയുന്നത് കമൻറ്റ് ബിക്കറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു സൈറ്റാണിത്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു സൈറ്റാണ്. അപ്പോൾ ആ ഒരു സൈറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലും മെയിനായിട്ട് കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യം ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, പക്ഷേ ഇയാൾ എന്താ പറയുക, നമ്മുടെ ഗിവേയുടെ ഒരു റൂളും അനുസരിച്ചിട്ടില്ല. അതിൽ അവരുടെ ID കൊടുക്കാൻ പറഞ്ഞാൽ ID കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID കൊടുക്കാൻ പറഞ്ഞാൽ അതും കൊടുത്തിട്ടില്ല. വെറും കമൻറ്റ് മാത്രം ഇട്ടിട്ടൊരു കാര്യമില്ല. ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ല ഇവരെ. അതുകൊണ്ട് ഞാൻ ഇവരെ ഈ ഒരു ഗിവേയിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ വിന്നറെ സെലക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അതും ഇത് തന്നെ അവസ്ഥ. ഒരു ഡീറ്റെയിലും ഒന്നും അവിടെ കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ വിന്നറെ നമ്മൾ ഒഴിവാക്കി. കാരണം സെയിം തന്നെ, ഒന്നാമത്തേതിന് അതേ സെയിം. മൂന്നാമത്തെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്, സനൂ ഫാരിസ് എന്നാണ് ഈ ഒരു വിന്നറുടെ നെയിം, സനൂ ഫാരിസ്. അപ്പോൾ ഗിവേയുടെ വിന്നർ ഇതാണ്. താങ്ക് യു ഗിവേ തന്നതിന്. പിന്നെ അവരുടെ ID കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം കോണ്ടാക്ട് ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു വിന്നർ നിങ്ങളാണെങ്കിൽ
എന്ന ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ട് മെൻഷൻ ചെയ്യുക. രണ്ട് ദിവസത്തിനുള്ളിൽ, ഇന്ന് 15, 16, 17 മെൻഷൻ ചെയ്യുക. എന്നിട്ട് വേണം നമുക്ക് അവരിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റുകൾ അയച്ചിട്ട് അക്സെപ്റ്റ് ചെയ്ത് ഗിഫ്റ്റുകൾ അയച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എന്നാൽ മാത്രമാണ് നമുക്ക് അതിന് കഴിയുള്ളൂ. ഫ്രണ്ട് റിക്വസ്റ്റുകൾ അയച്ചാൽ മാത്രമാണ് ഗിഫ്റ്റ് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏറെ വിന്നർ നിങ്ങളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വിന്നറെ ഒഴിവാക്കുന്നതായിരിക്കും. ഒഴിവാക്കി വേറെ ആർക്കെങ്കിലും ഈ ഒരു അലോകനെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാണ് വിന്നതെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്ത അലോഗിയുടെ വീഡിയോ ഇടുന്നത് നാളെയാണ്. അപ്പോൾ നാളെ മോർണിംഗ് തന്നെ വീഡിയോ ഇടുമായിരിക്കും. പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം, അതിൽ റൂൾസ് പറയും, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും നിങ്ങളെ വിന്നറായിട്ട് സെലക്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റി രണ്ട് വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള കാരണം അവർ നമ്മുടെ പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. മെയിനായിട്ട് ഒരു കമൻ്റ് ഇടുക, കമൻറ്റിൽ അവരുടെ UID ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു കോൺടാക്റ്റ് നമ്പറോ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കാൻ പറഞ്ഞു. അതൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അവർ ഒഴിവാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തെറ്റ് പറ്റരുത്. അതുകൊണ്ട് നാളത്തെ വീഡിയോയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ മികച്ചൊരു കിടക്കാത്ത കീവേ വീഡിയോയുമായി, അല്ലെങ്കിൽ നല്ലൊരു ഇവൻറ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ശുഭദിനം നേരുന്നു, ബൈ. അതിനും ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ശുഭദിനം നേരുന്നു, ബൈ.